അഗ്നിയെ ശമിപ്പിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഇനി വായിപ്പിക്കണോ മാതാജി? വായിക്കട്ടെ മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ വായിച്ചോളൂ മാതാജി. അധ്യായം 7 മാതാജി ശ്ലോകം. അധ്യായം 7. ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു. ശ്ലോകം 7. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യാം വൈ ശ്രൂയമാണായാം കൃഷ്ണേ പരമപൂരുഷേ ഭക്തിരുത്പദ്യതേ പുംസാം ശോകമോഹാഭയാവഹ. വിവർത്തനം ശ്രീല പ്രഭുപാദജി. ഈ വേദസാഹിത്യത്തിന്റെ ശ്രവണത്തിലൂടെ മാത്രം പരമ ദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള പ്രേമയുധ സേവന വികാരം നാമ്പെടുക്കുകയും തൽക്ഷണം ശോകം, മായ, ഭയം എന്നിവയാകുന്ന അഗ്നിയെ ശമിപ്പിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രഭു ചൊല്ലിക്കോളൂ. പ്രഥമ സ്കന്ധം അധ്യായം 7. ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു. ശ്ലോകം 7. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യാം വൈ ശ്രൂയമാണായാം കൃഷ്ണേ പരമപൂരുഷേ ഭക്തിരുത്പദ്യതേ പുംസ ശോകമോഹഭയാവഹ. വിവർത്തനം ശിരപുവാദിക്കീജെ. ഈ വേദസാഹിത്യത്തിന്റെ ശ്രവണത്തിലൂടെ മാത്രം പരമദിവ്യോത്വ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനുള്ള പ്രേമയുധ സേവന വികാരം നാം പെടുക്കുകയും തൽക്ഷണം ശോകം, മായ, ഭയം എന്നിവയാകുന്ന അഗ്നിയെ ശമിപ്പിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രഭു പ്രണാമം. ഞാൻ വായിക്കട്ടെ? വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 1 സ്കന്ധം 1 അധ്യായം 7 ശ്ലോകം 7. ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യാം വൈ ശ്രൂണമാണായാം കൃഷ്ണേ പരമപൂരുഷേ ഭക്തിരുത്പദ്യതേ പുംസ ശോകമോഹഭയാവഹ. വിവർത്തനം ശ്രീല പ്രഭുപാദജി. ഈ വേദസാഹിത്യത്തിന്റെ ശ്രവണത്തിലൂടെ മാത്രം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള പ്രേമയുധ സേവന വികാരം നാമ്പെടുക്കുകയും തൽക്ഷണം ശോകം, മായ, ഭയം എന്നിവയാകുന്ന അഗ്നിയെ ശമിപ്പിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഇനി ഹരേ വായിപ്പിക്കണോ കൃഷ്ണ മാതാജി? ഉണ്ട്. സമയം ഞാൻ കണ്ട് തുടങ്ങാമല്ലോ. ഒന്നുകൂടെ വായിച്ചോ. പാർവതി മാതാജി വായിച്ചോളൂ. ഒരെണ്ണം എടുത്തോ? ഇല്ലേ? വായിച്ചോട്ടെ? വായിച്ചോളൂ. ഹരേ കൃഷ്ണ. സ്കന്ധം 1 അധ്യായം 7 ശ്ലോകം 7. യസ്യാം വൈ ശ്രൂയമാണായാം കൃഷ്ണേ പരമപൂരുഷേ ഭക്തിരുത്പദ്യതേ പുംസ ശോകമോഹഭയാവഹ. ഹരേ കൃഷ്ണ. വിവർത്തനം ശ്രീല പ്രഭുപാദജി. ഈ വേദസാഹിത്യത്തിന്റെ ശ്രവണത്തിലൂടെ മാത്രം പരമദിവ്യത്വ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള പ്രേമയുധ സേവന വികാരം നാമ്പെടുക്കുകയും തൽക്ഷണം ശോക, മായ, ഭയം എന്നിവയാകുന്ന അഗ്നിയെ ശമിപ്പിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തतो ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷ നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. മജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധൈകൃപപ്രദായിനെ ഗൗരകഥാമതായ നഗരഗ്രാമതാരിനെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ.
ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്ലാം മഹാരാജപുരത്തിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അഷ്ടാംഗ യോഗയുടെ കാര്യങ്ങളാണ് അല്ലെ? അഷ്ടാംഗ യോഗയല്ലേ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? അതെ അതെ. അപ്പൊ അതില് നമ്മളിപ്പോ എത്രാമത്തെ സ്റ്റേജിൽ എത്തുന്നു? അഷ്ടാംഗ യോഗ ഏതൊക്കെയെന്ന് പറഞ്ഞോളൂ. സ്റ്റേജസ്, അഷ്ടാംഗ യോഗയുടെ ഘട്ടങ്ങള്. യമം നിയമം ആസനം യമ നിയമ ആസനം പ്രത്യാഹാരം പ്രാണായാമ പ്രത്യാഹാരം ധാരണ ധ്യാനം സമാധി. ആഹാരം, പ്രത്യാഹാരം ധാരണ ധ്യാനം സമാധി. അപ്പൊ ഇപ്പൊ നമ്മൾ ഈ ശ്ലോകത്തില് ധാരണയുടെയാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ? അപ്പൊ ഇവിടെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. 22ാമത്തെ ചോദ്യത്തില് പരീക്ഷത്ത് മഹാരാജാവ് 3 ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒന്ന്, എങ്ങനെയാണ് ധാരണ നടപ്പിലാക്കുക എന്നുള്ളത്. പിന്നെ വേറൊന്ന്, എന്താണ് ഒരു ധാരണ ആശയ എന്ന് വെച്ചാല് ഏത് വിഷയത്തിനെയാണ് ധ്യാനിക്കുന്നത്, മെഡിറ്റേഷന് ഏതാണ് ഓബ്ജക്റ്റ്, വിഷയം എന്തായിരിക്കണം എന്നുള്ളതാണ്. ആരെയാണ് എന്തിനെയാണ് നമ്മൾ ധാരണയിൽ കൊണ്ടുവരേണ്ടത്. ധാരണ എന്ന് പറയുമ്പോൾ തന്നെ മെഡിറ്റേഷൻ എന്നാണ് അല്ലെ? അപ്പൊ അത് ആ മെഡിറ്റേഷൻ നമ്മൾ ആര് മനസ്സിൽ കണ്ടിട്ടാണ് മെഡിറ്റേറ്റ് ചെയ്യേണ്ടത്, അതാണ് ധാരണ ആശയ എന്ന് പറയുന്നത്. 3ാമത്തെ ചോദ്യം, എങ്ങനെയാണ് നമുക്ക് ഈ മനസ്സിൽ നിന്ന് എല്ലാ മാലിന്യങ്ങളും തുടച്ചു നീക്കാനായിട്ട് പെട്ടെന്ന് പറ്റുന്നത്? പെട്ടെന്ന് മനസ്സിൽ നിന്ന് മാലിന്യങ്ങൾ തുടച്ചു നീക്കണം, അതെങ്ങനെ സാധിക്കും? അങ്ങനെ 3 ചോദ്യങ്ങള് പരീക്ഷത്ത് 22ാമത്തെ ശ്ലോകത്തിൽ ചോദിച്ചിരുന്നു. അപ്പൊ അതിന്റെ ഉത്തരങ്ങള് 23-ല് എന്താണ് ധാരണ എങ്ങനെ നമുക്ക് നേടാം എന്നുള്ളത് പറഞ്ഞിരുന്നു. ഇനി 24, 25 ശ്ലോകങ്ങളില് വിരാട് രൂപത്തിന് ഏതായിട്ട് എടുക്കണം? ധാരണ ആശ്രയായിട്ട് എടുക്കണം. എന്നുവെച്ചാൽ ധാരണ വിഷയമായിട്ട്. നമ്മളിപ്പോ മെഡിറ്റേറ്റ് ചെയ്യുമ്പോ ആരെങ്കിലും മെഡിറ്റേറ്റ് ചെയ്യണ്ടേ? ഏതിനെങ്കിലും മെഡിറ്റേറ്റ് ചെയ്യണ്ടേ അല്ലേ? നമുക്കല്ലാതെ വെറുതെ മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ല. അപ്പൊ നമ്മൾ മനസ്സിൽ ആരെങ്കിലും കാണും, അതിനെയാണ് ആരെ കാണുന്നു എന്നുള്ളതാണ് ധാരണ ആശയ. അപ്പൊ ഭക്തിയില് പുതുതായിട്ട് വന്നവര് ഭഗവാനെ അങ്ങ് കാണാനായിട്ട് അത്രയ്ക്ക് സാധിച്ചെന്ന് വരത്തില്ല. അപ്പൊ അവരെന്തോ ചെയ്യുന്നു? ഭഗവാന്റെ വിരാട് രൂപത്തിന് എന്ത് ചെയ്യുന്നു? ധ്യാനിക്കുന്നു, അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യുന്നു. ധ്യാനം അടുത്ത ഘട്ടമാണ്. അടുത്ത ഘട്ടം ധ്യാനം എന്ന് പറയുമ്പോൾ അത് ഡീപ്പ് മെഡിറ്റേഷൻ എന്നുള്ളതാണ് അതിന്റെ അർത്ഥമായിട്ട് വരുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ധാരണ എന്ന് പറയുമ്പോൾ മെഡിറ്റേഷൻ എന്ന് വെച്ചാൽ സാധാരണ മെഡിറ്റേഷൻ എന്ന് വിചാരിച്ചാൽ മതി. അപ്പൊ വിരാട് രൂപത്തിനെയാണ് പുതുതായിട്ട് ഭക്തിയിൽ വന്നവർക്ക് ആരാധിക്കാൻ പറ്റുന്നത്. വിരാട് രൂപം എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ പ്രകൃതിയെ കാണുന്നതെല്ലാം ഭഗവാന്റെ ഓരോ അംശങ്ങളാണ് അല്ലെ? ഓരോ ഭഗവാന്റേതാണ് എല്ലാം നമ്മൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം. അപ്പൊ അങ്ങനെ സങ്കല്പിച്ച് ആരാധിക്കാനാണ് പറയുന്നത്. അപ്പൊ വിരാട് രൂപത്തിനെ ആരാധിക്കുക, അത് തന്നെയാണ് നമുക്ക് സാധിക്കുന്നത്. നമ്മളിപ്പോ ഓരോ ഓരോ ആത്മാക്കളെ മനുഷ്യരെയും അല്ലെങ്കിൽ മൃഗങ്ങളെയും എല്ലാത്തിനെയും കാണുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കുന്നു? ഇത് ഭഗവാന്റെ അംശമാണ് എന്ന് നമ്മൾ വിചാരിക്കും അല്ലെ? വൃക്ഷത്തിനെ കണ്ടാൽ അതിലും ഭഗവാന്റെ അംശമാണ് വൃക്ഷം. നമ്മള് ഏതെങ്കിലും നദികളെ കണ്ടാലോ അതും ഭഗവാന്റെ തന്നെ. നമ്മൾ ഏതിൽ പഠിച്ചു? ഭഗവത്ഗീതയില് ഏത് അധ്യായത്തിലാണ് പഠിച്ചത്? അത് 10ാമത്തെ അധ്യായത്തിൽ എന്താ പഠിച്ചത്? വിഭൂതി യോഗം. ഭഗവാൻ തന്നെ എന്റെ വിഭൂതികളാണ് ഈ കാണുന്നതെല്ലാം എന്ന് പറയുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഈ കാണുന്ന ഓരോന്നും എന്റെ വിഭൂതിയാണ്, എന്റെ ശക്തിയാണ് എന്ന് പറയുന്നു.
അപ്പൊ നമ്മൾ ആ ശക്തികൾ എന്ന് വെച്ചാൽ അങ്ങ് ഭഗവാനിലേക്ക് അങ്ങേറ്റം നമുക്ക് അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നമ്മൾ ആ സ്ഥലം വരെ എത്തിയിട്ടില്ല. ആ സ്ഥലം വരെ എത്താത്തത് കൊണ്ട് നമ്മൾ ഈ ഭൗതിക പ്രകൃതിയെ കാണുന്ന ഓരോന്നിനെയും നമ്മൾ എന്തായിട്ട് കാണുന്നു? ഭഗവാന്റെ അംശമായിട്ട് കാണുന്നു. അതാണ് നമുക്ക് എളുപ്പമായിട്ട് പറ്റുന്നത് അല്ലേ? അല്ലാതെ നമുക്ക് ആരെ പോലെ, മുനിമാരെ പോലെയും ശുദ്ധ സത്വഗുണത്തിലെത്തിയവരെ പോലെയും അല്ലെ, എല്ലാം തികഞ്ഞ സന്യാസിമാരെ പോലെയും, അല്ലെങ്കിൽ ഏതാണ് എന്താ പറയുന്നത് നമ്മള് ബ്രഹ്മഭൂതാവസ്ഥ അല്ലെ, ഭഗവത്ഗീതയെ പഠിച്ച ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിയവരെ പോലെ ഭഗവാനെ നമുക്ക് മനസ്സിൽ എത്തിക്കാനായിട്ട് നാരദ മുനിയെ പോലെയൊന്നും നമുക്ക് സാധിക്കത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ അംശങ്ങളായിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്നതിനെല്ലാം നമ്മൾ ആരാധിക്കുക. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം ഭഗവാന്റെ ഏതാണ്? അംഗം എന്ന് വെച്ചാൽ ഭാഗം അല്ലെ, ലിംസ് ഇംഗ്ലീഷിൽ പറയുമ്പോ ലിംസ് ആയിട്ട് കണക്കാക്കുന്നു, ഭഗവാന്റെ ഭാഗങ്ങളായിട്ട് കണക്കാക്കുന്നു. അപ്പൊ എല്ലാം ഭഗവാൻ തന്നെയാണ് എന്നുള്ള രൂപത്തിലാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പൊ ഈ വിരാട് രൂപം എന്ന് പറയുന്നത് ആധ്യാത്മികമല്ല, അത് ഭൗതികമായിട്ടുള്ളതാണ് അല്ലെ. നമ്മൾ ഈ ഭൗതിക ലോകത്ത് കാണുന്നതെല്ലാം എന്ത് തന്നെയാണ്? ഭൗതികം തന്നെയാണ്. ഭഗവാന്റെ അംശമാണെങ്കിലും അത് നമ്മൾ ഭൗതികമായിട്ടാണ് കാണുന്നത് അല്ലെ. അപ്പൊ ഭൗതികമായിട്ടുള്ള താൽക്കാലികമായിട്ടുള്ള നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിലും പഠിച്ചിട്ടുണ്ട്. ഈ വിരാട് രൂപം എന്ന് പറയുന്നത് ഏതാണ്? വിശ്വരൂപം കാണിച്ചില്ലേ 11ാമത്തെ അധ്യായത്തില്? അപ്പൊ ആ വിശ്വരൂപം എന്ന് പറയുന്നത് താൽക്കാലികമാണ്, അത് ഭൗതികമായിട്ടുള്ള ആവിഷ്കാരമാണ് എന്ന് നമ്മൾ അവിടെയും പഠിച്ചിരുന്നു. അപ്പൊ ഇവിടെ അത് തന്നെയാണ് പറയുന്നത്. ഇത് താൽക്കാലികമാണ്, ഇതെന്ത് തന്നെയാണ്? ഭൗതികമാണ്. ഇത് ആധ്യാത്മിക തലത്തിൽ എത്തിയതല്ല. ആധ്യാത്മിക തലത്തിൽ എത്തിയവർക്ക് ഭഗവാനെ തന്നെ അല്ലെങ്കിൽ പരമാത്മ രൂപത്തിലിരിക്കുന്ന ഭഗവാനെയോ അല്ലെങ്കിൽ ശരിക്കുള്ള ഭഗവാനെയോ തന്നെ ധ്യാനിക്കാനായിട്ട് സാധിക്കാം. അപ്പൊ ഇവിടെ നമ്മൾ എന്താണ്, അതിന്റെ മുന്നത്തെ ഘട്ടത്തിൽ തന്നെ നമ്മൾ ഏതിൽ നിന്ന് മോചനം നേടുന്നു? ഇന്ദ്രിയങ്ങളിൽ നിന്ന് മോചനം നേടുന്നു അല്ലെ. ഏതാ? ആറാമത്തെ ഏതാണ്? പ്രത്യാഹാരം. പ്രത്യാഹാരം. ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞത്, തിരിച്ചു ചോദിക്കുമ്പോ നമ്പർ തെറ്റിപ്പോകുന്നു അല്ലേ. അപ്പൊ പ്രത്യാഹാര അവസ്ഥയില് നമ്മള് സെൻസസിനെയൊക്കെ, ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവാന്റെ അംശങ്ങളായിട്ടുള്ള ഈ ഭൗതിക ലോകത്ത് കാണുന്ന വിരാട് രൂപം, താൽക്കാലികമായ വിരാട് രൂപത്തിന് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്നു. മെഡിറ്റേഷൻ എന്നുള്ള വാക്കാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചാല് ധ്യാനം എന്ന് പറയുമ്പോൾ അടുത്ത ഘട്ടത്തിലാവും അല്ലെ. അതുകൊണ്ട് മെഡിറ്റേറ്റ് ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതാണ് ഇവിടെ 24ാമത്തേതിലും 25ാമത്തേതിലും പറയുന്നത്. അപ്പൊ അവർ പുതിയ ആളുകളാണ്, ഇതായിട്ട് ഭക്തിയില് വന്നിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ള യോഗികളാണ് ഭക്തിയിൽ വന്ന് അഷ്ടാംഗ മാർഗം പാലിക്കുന്ന, അതിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കുന്ന യോഗികളാണ് ആരായിട്ട് വരുന്നത്? ഈ നിയോ ഫൈറ്റ്സ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇതിലോട്ട് ഭക്തിയിലോട്ട് എത്തിപ്പെട്ടവര്, തുടക്കക്കാർ എന്ന് വേണമെങ്കിൽ പറയാം, യോഗികൾ. അപ്പൊ അവർക്കാണ് ഈ വിഷയം കിട്ടുന്നത്. ഏതാണ്? മെഡിറ്റേഷന് വേണ്ടിയിട്ടുള്ള വിഷയം അത് കിട്ടുന്നത്. അതിനെ നമ്മൾ പറയുന്ന വിരാട് രൂപ അല്ലെ, ധാരണ ആശ്രയ അല്ലെ, ധാരണ ആശ്രയ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 24. മാതാജി 23 കുറച്ച് ഭാവാർത്ഥം വായിക്കാനുണ്ട് മാതാജി. ഏതാണ്? ഒരു പാരഗ്രാഫ് ഉണ്ട് മാതാജി. സ്ഥൂലാകാരമായ അതിമാനുഷമായ ബൃഹത് രൂപത്തിന്റെ ഭഗവാന്റെ വിശ്വരൂപത്തിന്റെ വിവിധ ഭാഗങ്ങളെ കുറിച്ച് താഴെ പറയുന്ന ശ്ലോകങ്ങളിൽ വർണ്ണിച്ചിരിക്കുന്നു. സ്ഥൂല എന്ന് പറയുമ്പോൾ തന്നെ ഏതാണ്? സൂക്ഷ്മം അല്ല സ്ഥൂലം. എന്ന് വെച്ചാല് ഈ നമ്മൾ 24 ഘടകങ്ങൾ കൊണ്ട് നിർമ്മിച്ചു എന്ന് പറയത്തില്ലേ, അതിൽ 3 സൂക്ഷ്മമായിട്ട് ബാക്കിയെല്ലാം സ്ഥൂലമായിട്ട് വരും അല്ലെ. അപ്പൊ നമ്മൾ 24 ഘടകങ്ങളില് 3 സൂക്ഷ്മ ഘടകങ്ങൾ പോയിട്ട് മനസ്സ്, ബുദ്ധി, വിദ്യ, അഹങ്കാരം അത് പോയി ബാക്കിയുള്ളതെല്ലാം ഏതായിട്ട് വരുന്നു? കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ അല്ലെ.
അതെല്ലാം സ്ഥൂലാകാരമാണ് അല്ലെ. സ്ഥൂലം. അപ്പൊ സ്ഥൂലാകാരമായ അതിമാനുഷികമായ ബൃഹത് രൂപം അതിമാനുഷികമാണെന്ന് വെച്ചാൽ അത് സാധാരണ മനുഷ്യന്റേതല്ല അല്ലെ. അതുകൊണ്ടാണ് അത് അതിമാനുഷികം എന്ന് പറയുന്നത്. ബൃഹത്താണ്, വളരെ വളരെ വലുതായിട്ടുള്ള രൂപത്തിന്റെ, അതായത് ഭഗവാന്റെ വിശ്വരൂപത്തിന്റെ വിവിധ ഭാഗങ്ങളെ കുറിച്ച് താഴെ പറയുന്ന ശ്ലോകങ്ങളില്. അത്തരം നിയന്ത്രണ പ്രക്രിയയുടെ ഫലമായിട്ട് ചില നിഗൂഢ ശക്തികൾ ലഭിക്കുന്നതിൽ ഭൗതികവാദികൾ അത്യന്തം ഉത്സുകരാണ്. അപ്പൊ അവർക്ക് എന്താണ് കിട്ടുന്നത്? അവർക്ക് പല പല നമ്മള് ഏതാണ് അഷ്ടസിദ്ധികളൊക്കെ കിട്ടും അല്ലേ. അതാണ് ഈ നിഗൂഢ ശക്തികൾ എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കുമ്പോ അവർക്ക് എന്താണ് എന്താ പറയുന്ന സിദ്ധികൾ അല്ലെ, ഷഡ് സിദ്ധികൾ കിട്ടും. അഷ്ടസിദ്ധികൾ, ഷഡല്ല അഷ്ടസിദ്ധികൾ, അഷ്ടസിദ്ധികൾ 8 സിദ്ധികൾ കിട്ടും. അതുകൊണ്ട് അവർക്ക് എന്താണ്, ഭൗതികവാദികൾ അത്യന്തം ഉത്സുകരാണ്. ഭൗതികവാദികളാണ് അതിന് സന്തോഷം. എന്ന് വെച്ചാൽ അതൊക്കെ കിട്ടി അതൊക്കെ ഉപയോഗിക്കാനായിട്ട് താല്പര്യം ഭൗതികവാദികൾക്കായിരിക്കും. ശരിക്കും ആധ്യാത്മിക തലത്തിലുള്ളവർക്ക് അതിലൊന്നും താല്പര്യം കാണത്തില്ല. ചെറുതാകാനും വലുതാകാനും പറക്കാനും അല്ലേ. അപ്പൊ വലിയ മുനികൾക്കും ഉണ്ട്, അവരും അത് ഉപയോഗിക്കും. കാരണം ദേവഭൂതിക്ക് വേണ്ടിയിട്ട് കർദമമുനി ആകാശ കൊട്ടാരം ഒക്കെ നിർമ്മിച്ചു കൊടുത്തായിരുന്നു അല്ലെ. അതേപോലെ തന്നെ മെലിഞ്ഞ് അങ്ങോട്ടും ക്ഷീണിച്ചിരുന്ന ദേവഭൂതിയെ പഴയ പോലെ രാജകുമാരിയെ പോലെ ആക്കി. അതുപോലെ തന്നെ ആകാശ വിമാനത്തിൽ പറന്ന് എല്ലാ ലോകങ്ങളിലും, സിദ്ധലോകത്തും എല്ലായിടത്തും ഇങ്ങനെ പറന്ന് നടക്കാനൊക്കെ പറ്റി. അതൊക്കെ പക്ഷെ എന്തിനു വേണ്ടിയിട്ടാ? ആത്മീയമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അതൊക്കെ ചെയ്തത് കർദമമുനി. അല്ലാതെ ഇതാണ് ഭൗതികത ആസ്വദിക്കാൻ വേണ്ടിയിട്ടല്ല. അതേപോലെ നേരത്തെ കൊടുത്തിരുന്ന വാക്ക് പാലിക്കാനും വേണ്ടിയിട്ടാണ്. അതിൽ പറഞ്ഞിരുന്ന എന്താണ്, ഒരു പുത്രൻ ജനിക്കുന്നത് വരെ മാത്രമേ ഞാൻ ഗൃഹസ്ഥാശ്രമത്തിൽ തുടരൂ എന്നും പറഞ്ഞിരുന്നു. അപ്പൊ ഇവിടെ ദേവഹൂതി ഇപ്പൊ ആവശ്യപ്പെട്ടു, എനിക്ക് പുത്രൻ വേണം എന്ന് ആവശ്യപ്പെട്ടു അല്ലെ. അപ്പൊ ഈ ഏതാണ് മുനിമാര് താമസിക്കുന്ന പർണശാലയിൽ വസിച്ചുകൊണ്ട് ഏത് സാധിക്കത്തില്ല, പുത്രന് ജന്മം നൽകാനായിട്ട് സാധിക്കത്തില്ല. കാരണം എന്താണ്, മാനസികാവസ്ഥ മുനിയുടേതാണ് അല്ലെ. അപ്പൊ ആ മുനിയുടെ മാനസികാവസ്ഥയിൽ നിന്ന് ഒരു വ്യത്യാസം വേണം. അതിനു വേണ്ടിയിട്ടാണ് ഭൗതികമായിട്ടുള്ള അത് ആകാശ കൊട്ടാരം സ്ഥാപിച്ചതും ആയിരക്കണക്കിന് യുവസുന്ദരിമാരെ പരിചരിക്കാൻ ഏൽപ്പിച്ചതും ഒക്കെ അതിനു വേണ്ടിയിട്ടായിരുന്നു. അപ്പം കുറെ വർഷങ്ങൾ അവര് ഈ ആകാശ കൊട്ടാരത്തിൽ എല്ലായിടത്തും പോകേണ്ട എല്ലായിടത്തും, ഇഷ്ടപ്പെട്ട എല്ലായിടത്തും അവര് സഞ്ചരിക്കുകയും അങ്ങനെ ഭൗതികമായിട്ടുള്ള ഒരു ജീവിതം ആസ്വദിക്കുകയും ചെയ്തതിന് ശേഷമാണ് എന്ത് ചെയ്യുന്ന അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതും പിന്നെ അവസാനം കപിലദേവൻ ജനിക്കുന്നതും. കപിലദേവൻ ജനിച്ചു കഴിഞ്ഞപ്പോ പുത്രൻ വന്നല്ലോ. അപ്പോഴെന്ത് ചെയ്തു, കപിലമുനി അപ്പോ കർദമമുനി ഏത് ആശ്രമം, ഗൃഹസ്ഥാശ്രമം ഉപേക്ഷിക്കുകയും സന്യസിക്കാനായിട്ട് പോവുകയും ചെയ്തു. അപ്പോ സ്ത്രീയെ എന്ത് ചെയ്യണം, ഒരു പുരുഷന്റെ ചുമതലയിൽ ഏൽപ്പിച്ചിട്ട് വേണം സന്യസിക്കാൻ പോകാൻ എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ധർമ്മശാസ്ത്രങ്ങൾ പറയുന്നത് അല്ലെ. എപ്പോഴും സ്ത്രീ ആരുടെയെങ്കിലും സംരക്ഷണത്തിലായിരിക്കണം. അപ്പൊ ഇവിടെ കർദമമുനിക്ക് പോകാനുള്ള സമയമായി, കപിലദേവൻ പ്രായപൂർത്തിയായി, അങ്ങനെ പോവുകയും ചെയ്തു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അപ്പൊ സിദ്ധികൾ ഭൗതികവാദികളാണ്, അത് ആസ്വദിക്കാനായിട്ട് താല്പര്യമുള്ളവർ. എന്നാൽ യോഗാനുഷ്ഠാനങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശ്യം ആർജിക്കപ്പെട്ട കാമം, ക്രോധം, ലോഭം, മോഹം പോലുള്ള അശുദ്ധികളെയും അതുപോലുള്ള മറ്റ് ഭൗതിക മാലിന്യങ്ങളെയും സമൂലം നശിപ്പിക്കുകയാണ് അല്ലെ. അപ്പൊ യോഗയിലൂടെ നേടേണ്ട എന്താണ്, ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യണം, അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് ഈ 4 പുരുഷാർത്ഥങ്ങളൊക്കെ അല്ലേ. പുരുഷാർത്ഥങ്ങളെ എല്ലാം വേണം, പുരുഷാർത്ഥവും അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാമക്രോധ ലോഹ മോഹാദികളെ എല്ലാം ഉന്മൂലനം ചെയ്യണം. യോഗ സംയമത്തെ സംബന്ധിക്കുന്ന ക്രമങ്ങളിൽ യോഗസിദ്ധികളിലേക്ക് യോഗിയുടെ ശ്രദ്ധ വ്യതിചലിക്കുന്ന പക്ഷം യോഗാഭ്യാസം പരിപൂർണതയിൽ എത്തുകയെന്ന ദൗത്യം പരാജയമാകും. അപ്പൊ യോഗ സമയത്തെ സംബന്ധിക്കുന്ന ക്രമങ്ങളിൽ എന്താണ്, ശ്രദ്ധ എങ്ങോട്ട് പോവുകയാണെങ്കിൽ ഒരു യോഗിയുടെ ശ്രദ്ധ എങ്ങോട്ട് പോകുന്നു, ഭൗതിക മാലിന്യങ്ങളിൽ പോവുകയാണ്. ഭൗതിക മാലിന്യങ്ങൾ എന്നാണ് അതിനെ പറയുന്നത് അല്ലെ. വെറും ചിന്തയല്ല, മനസ്സിനെ ബാധിക്കുന്ന മാലിന്യങ്ങളാണ്. അപ്പൊ നമുക്ക് മനസ്സെന്താണ്, അശുദ്ധമാകും അല്ലെ.
അവിടെ ആരെ പ്രതിഷ്ഠിക്കാൻ പറ്റത്തില്ല? ഭഗവാനെ പ്രതിഷ്ഠിക്കാൻ പറ്റത്തില്ല. നേരത്തെ ഞാൻ പറഞ്ഞു ഒരു കസേരയേ ഉള്ളൂ. അപ്പൊ ആ കസേരയിൽ ഭഗവാൻ ഇരിക്കുന്നു. ഹൃദയത്തിലെ കസേരയാണ്. അപ്പൊ അവിടെ എന്താണ് നമ്മൾ പറയുന്നത്? അവിടെ കാമം, ക്രോധം, ലോഭം, മോഹം തുടങ്ങിയവർ വരുമ്പം ഓരോരുത്തർക്കായിട്ട് ഭഗവാൻ വഴിമാറി കൊടുക്കേണ്ടി വരും അല്ലെ? അവസാനം ആരൗട്ടാവും? സ്വയം തന്നെ ഭഗവാൻ സ്വയം അവിടെ നിന്ന് ഔട്ടാകും അല്ലെ? അപ്പൊ അത് നമ്മള് അതിന് ഇട കൊടുക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് യോഗ എന്താണ് ആ സമയം നമുക്ക് ഇതൊന്നും പാടില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ യോഗയുടെ ശ്രദ്ധ വീണ്ടും ഭൗതികതയിലേക്ക് വരും. ആരെ പോലെയാണ്? വിശ്വാമിത്രനെയൊക്കെ പോലെയാണ് അല്ലെ? അതേപോലെ തന്നെ നമ്മുടെ ദുർവാസാവ്, ദേഷ്യമൊക്കെ അല്ലേ, ക്രോധം. അപ്പൊ അങ്ങനെ ഉള്ള കാര്യങ്ങളിൽ യോഗി ശരിക്കും പരാജയപ്പെടും എന്നാണ്. യോഗാഭ്യാസം പരാജയപ്പെടും. എന്തുകൊണ്ടെന്നാൽ ആത്യന്തികമായ ലക്ഷ്യം ഭഗവത് സാക്ഷാത്കാരമാകുന്നു. അവിടെ ഇതിനൊന്നും സ്ഥാനമില്ല അല്ലെ? ഭഗവാനെ നമ്മൾ പ്രാപിക്കണമെങ്കിൽ ഭഗവാന്റെ ഗുണങ്ങളാണ് നമുക്ക് വേണ്ടതല്ലേ? ആകയാൽ ഭൗതികതയിൽ സാന്ദ്രമായ അവന്റെ മനസ്സിനെ വ്യത്യസ്തമായ ഒരു ധാരണയിലൂടെ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്താനും അപ്രകാരം ഭഗവത് സത്യത്തെക്കുറിച്ച് മനസ്സിലാക്കാനും അവനോട് ഉപദേശിച്ചിരിക്കുന്നു. ആരോട്? യോഗിയോട് ഉപദേശിച്ചിരിക്കുന്ന എന്താണ്? മനസ്സിനെ എന്ത് ചെയ്യാം? ഭൗതികതയിൽ നിന്നെല്ലാം തികച്ചും മാറ്റി നിർത്തി എന്താണ്? ധാരണയിലൂടെ അല്ലെ? ഭഗവാനിൽ വ്യത്യസ്തമായൊരു ധാരണയിലൂടെ എന്നാണ് അവിടെ പറഞ്ഞത്. ധാരണ എന്നുള്ള വാക്ക് വരുന്നു. അപ്പൊ വ്യത്യസ്തമായൊരു ധാരണയിലൂടെ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തി ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കണം. സർവാതിശായന്റെ പ്രേരകമായ വിസ്തരണങ്ങളാണ് ശക്തികളെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടൻ ഒരുവൻ താനെ അടുത്ത പടിയിലേക്ക് പുരോഗമിക്കുകയും ക്രമേണ പരിപൂർണ സാക്ഷാത്കാരം എന്ന പദവി അവന് സാധ്യമായി തീരുകയും ചെയ്യും. ആദ്യം എന്ത് മനസ്സിലാക്കണം? ഭഗവാൻ എന്ന് പറയുന്ന സർവ അതിശയനാണ് അല്ലെ? ആ ഭഗവാന്റെ ഏതാണ് പ്രേരകമായ വിസ്തരണങ്ങളാണ് നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ കാണുന്ന എല്ലാ ശക്തികളും എന്നാണ്. അപ്പൊ നമ്മൾ എന്ത് ഉപയോഗിച്ചാലും ഭഗവാന്റെ ശക്തിയായിട്ടാണ് അത് കണക്കാക്കുന്നത്. നമ്മൾ കുടിക്കുന്ന ജലമാണെങ്കിലും നമ്മൾ കാണുന്ന വസ്തുക്കളാണെങ്കിലും എല്ലാം ഭഗവാന്റെ ശക്തികളാണ് അല്ലെ? അതെല്ലാം ഭഗവാന്റെ എന്താണ്? പ്രേരകമായ വിസ്തരണങ്ങളാണ്. ഭഗവാന്റെ വിസ്തരണമായിട്ട് നമ്മൾ മനസ്സിലാക്കി അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് വരത്തില്ല? ഈ കാമക്രോധ ലോഭമോഹങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അത് നമുക്ക് ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ലോഭം വരുന്നതും കാമവും അല്ലെ ആഗ്രഹങ്ങൾ വരുന്നതും പിന്നെ അത് ആഗ്രഹങ്ങൾ സഫലമാകാതെ വരുമ്പോ ക്രോധം വരുന്നതും അങ്ങനെയൊക്കെ ഉള്ളത് വരുന്നത് നമ്മൾ എന്താണ്? ഭഗവാന്റെ വിസ്തരണങ്ങളാണ് ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ കാണുന്നതെല്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അപ്പൊ അതിന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഏതാ ധാരണ ആ ഘട്ടം ശരിയായിട്ട് നമ്മൾ വിനിയോഗിക്കണം. ഒന്നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 24. വിശേഷതസ്യ ദേഹോയം സവിഷ്ടസ്യ സവീയസാം യത്രേദം വിദ്യതേ വിശ്വം ഭൂതം ഭവ്യം ഭവച്ഛസത്. വിശേഷതസ്യ ദേഹോയം സവിഷ്ടസ്യ സവീയസാം യത്രേയം വിദ്യതേ വിശ്വം ഭൂതം ഭവ്യം ഭവച്ഛസത്. ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിശേഷസ്തസ്യ ദേഹോയം സവിഷ്ടശ്ച സവീയസാം യത്രേദം ദൃശ്യതേ വിശ്വം ഭൂതം ഭവ്യം ഭവച്ഛസത്. വെജ്യതൻ അങ്ങനെയല്ലേ വായിച്ചത്? വ്യായാണ്. ഞാൻ അതാ ഇവിടെ നോക്കിയത്. നമുക്ക് ഈ അടയാളം നമുക്ക് പെട്ടെന്ന് ചിലപ്പോ പിടികിട്ടത്തില്ല. അപ്പൊ നമ്മള് ഈ സംസ്കൃതം നോക്കണം. അപ്പൊ ഇവിടെ വ്യാ എന്നാണ് കിടക്കുന്നത് അല്ലെ? അപ്പൊ അതേപോലെ തന്നെ ഭൂ, അത് നമ്മൾ നോക്കിയാൽ അത് ദീർഘമുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ മനസ്സിലാവുക. അപ്പൊ നമ്മൾ സംശയം വരുമ്പോ മേലിലോട്ടൊന്ന് നോക്കുക. ഹരേ കൃഷ്ണ. പ്രധാന പദാർത്ഥ ശീലപ്രഭാതത്തിന്റെ വിശേഷ സ്വകീയമായ തസ്യ അദ്ദേഹത്തിന്റെ ദേഹ ശരീരം അയം ഇത് സ്ഥവിഷ്ട തികഞ്ഞ ഭൗതികത ചാക്കൂടെ സ്ഥവീയസാം എല്ലാ പദാർത്ഥങ്ങളുടെയും യത്ര ഏതൊന്നിൽ ഇതം ഈ ദർശന വിശേഷങ്ങൾ വ്യജ്യത പ്രകടമാകുന്നു. വിശ്വം ഭൂതം
ഭവ്യം ഭാവി, ഭവത് വർത്തമാനം, ചൗവും സദ് പരിണത ഫലമായ. അപ്പൊ ഇവിടെ വിവർത്തനത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്ന ദൃക് വിഷയമായ എന്ന് വെച്ചാൽ കാണാൻ പറ്റുന്ന അല്ലെ, ഭൗതിക ലോകത്തിന്റെ ദൃക് എന്ന് വെച്ചാൽ കാണാൻ പറ്റുക, നമുക്ക് ഗോചരമാകുന്ന അല്ലെ, കണ്ണുകൾക്ക് കാണാൻ പറ്റുന്ന വിഷയമായ ഭൗതിക ലോകത്തിന്റെ ഈ അതിബൃഹത്തായ ആവിഷ്കൃത രൂപം മുഴുവനും പരമസത്യത്തിന്റെ തനത് ശരീരമാകുന്നു. അപ്പൊ നമ്മൾ നേരത്തെ കേട്ടത് തന്നെ അല്ലെ, ഭഗവാന്റെ ശരീരമാണ് ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ കാണുന്നത് അല്ലെ, നമുക്ക് നമ്മുടെ നഗ്ന ദൃഷ്ടികൾക്ക് കാണാൻ പറ്റുന്നതാണ്. വിരാട് പുരുഷൻ. അതെ, അതായത് വിരാട് പുരുഷൻ. അത് നമുക്ക് നമ്മുടെ ഈ ഭൗതികതയിൽ കാണുന്നതൊക്കെ നമുക്ക് സാധാരണ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നതല്ലേ, അതിന് ദിവ്യ ദൃഷ്ടിയും ദിവ്യ ശക്തിയൊന്നും വേണ്ട. അതിൽ പ്രാപഞ്ചികതയുടെ എന്നുവെച്ചാൽ പ്രപഞ്ചത്തിന്റെ പരിണത ഫലമായ ആദിഭൗതികമായ കാലത്തിന്റെ ഭൂതവും വർത്തമാനവും ഭാവിയും അനുഭവപ്പെടുന്നു. അപ്പൊ നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ കാണുന്നതിന്റെ എല്ലാം ഭൂതം, വർത്തമാനം, ഭാവിയൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാം, അനുഭവപ്പെടാനായിട്ട് നമുക്ക് സാധിക്കാം എന്നാണ്. പ്രാപഞ്ചിക എന്ന് വെച്ചാൽ പ്രപഞ്ച ശക്തിയുടെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഫലമായിട്ടുള്ള ആദിഭൗതികമായ കാലത്തിന്റെ ഭൂതവും വർത്തമാനവും ഭാവിയും. അപ്പൊ നമുക്ക് കാലത്തിന്റെ ഭൂതം, വർത്തമാനം, ഭാവിയെല്ലാം ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു എന്നാണ്. ഭൗതികവും ആത്മീയവുമായിട്ടുള്ള എന്ത് തന്നെയായാലും അത് ഭഗവത് ശക്തിയുടെ വികാസമാകുന്നു. ഭഗവത്ഗീത 13:14 പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ സർവയുഗത്തും വ്യാപിച്ചു കിടക്കുന്ന സർവ അതിശായിയും അതീന്ദ്രിയവുമായ കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും കർണങ്ങളും മറ്റെല്ലാ ശരീരഭാഗങ്ങളും അനന്തശക്തിമാനായ ഭഗവാനുണ്ട്. ഭഗവാന് പരമവും നിർവികൽപ്പവും പരിപൂർണവും ശുദ്ധവും നിത്യവും ശ്രേഷ്ഠവും സാക്ഷാത്തുമായ ലോകത്ത് അദ്ദേഹത്തിൻ്റെതായ വിശിഷ്ടധാമമുണ്ട്. എങ്കിലും സർവചരാചരങ്ങളിലും സകല അതിസൂക്ഷ്മ ആത്മാക്കളിലും പരമാത്മാവായി സർവവ്യാപിയായി അദ്ദേഹം സ്ഥിതി ചെയ്യുന്നു. ആകയാൽ അദ്ദേഹത്തിന് എവിടെയും എപ്പോഴും കാണാനും കേൾക്കാനും സ്പർശിക്കാനും സ്വയം പ്രത്യക്ഷനാകാനും കഴിയുന്നു. അപ്പൊ നമ്മളിവിടെ വിരാട് രൂപത്തിന്റെ നമ്മൾ അവിടെ പഠിച്ചതാണ്, ഏതെല്ലാം കണ്ടതാണ് അല്ലെ, ഏതാ വിശ്വരൂപത്തിൽ നമ്മൾ കണ്ട് ഏതാണ് ഭൂമി മുഴുവൻ പ്രപഞ്ചം മുഴുവൻ എന്ത് ചെയ്തു, ഭഗവാൻ നിറഞ്ഞു നിൽക്കുകയായിരുന്നു അല്ലെ. അതിന് തുടക്കവും ഒടുക്കവും ഒന്നും അർജുനന് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് അർജുനൻ എന്ത് ചെയ്തു, 4 ഭാഗത്തും അർജുനൻ നമസ്കാരം ചെയ്യുകയായിരുന്നു അല്ലെ ഉണ്ടായത്. അപ്പൊ എവിടെയാണ് എന്ന് അറിയാൻ പറ്റത്തില്ല, തുടക്കം എവിടെ ഒടുക്കം എവിടെ എന്ന് വെച്ചാൽ ഭഗവാൻ അങ്ങനെ എല്ലാത്തിലും ഈ പ്രപഞ്ചം മൊത്തം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഭഗവാൻ എവിടെ തുടങ്ങണം എവിടെ അവസാനിക്കുന്നു എന്നറിയാൻ പറ്റാത്തത് കൊണ്ട് എല്ലായിടത്തും തൊഴുകയായിരുന്നു ചെയ്തത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ 14ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? 13:14 സർവദാ അപ്പൊ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു എന്നാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ ഇവിടെ നോക്കുന്നിടത്തെല്ലാം എന്ത് കാണുന്നു, കൈകാലുകളും തലകളും മുഖങ്ങളും ആയിരക്കണക്കിനോ 10,000കണക്കിനോ എണ്ണിയാൽ ഒടുങ്ങാത്ത അല്ലെ കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും കർണങ്ങളും. ഒരാളിന് തന്നെ രണ്ട് കണ്ണുകളുണ്ട്, 2 ചെവിയുണ്ട് അല്ലെ. അപ്പൊ പിന്നെ ഒരു മുഖം ഒരു തലയും 2 കൈയുണ്ട് 2 കാലുണ്ട്. അപ്പൊ എന്താണ് ഇത്, ആയിരക്കണക്കിനോ 10,000കണക്കിനോ ആളുകളെയാണ് ഒരിടത്തിരുന്ന് അർജുനൻ കണ്ടത്, എണ്ണിയാൽ ഒടുങ്ങാത്ത എന്നാണ് നമുക്ക് പറയേണ്ടത് അല്ലെ. അപ്പൊ അതായത് ഭഗവാൻ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിന്നു എന്നാണ്. അപ്പൊ മറ്റെല്ലാ ശരീരഭാഗങ്ങളും അനന്തശക്തിമാനായ ഭഗവാനുണ്ട്. അപ്പൊ എല്ലാ ശരീരഭാഗവും എവിടെയാണ്, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഭഗവാൻ എന്തുണ്ടായിരുന്നു, ഭഗവാന്റെ ഗുണങ്ങള് അല്ലെങ്കിൽ ശക്തികളാണ് ഇവിടെ പറഞ്ഞത്. പരമമാണ്, നിർവികൽപ്പമാണ്, പരിപൂർണനാണ്, ശുദ്ധനാണ്, നിത്യനാണ്, ശ്രേഷ്ഠനാണ്, സാക്ഷാത്തുമായ നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റുന്നതുമാണ്. സാക്ഷാത്തുമായ ലോകത്ത് അദ്ദേഹത്തിൻ്റെതായ വിശിഷ്ട ധാമവുമുണ്ട്. എല്ലാ ഗോലോകവും വൈകുണ്ഠവും എല്ലാം ഭഗവാന്റെ ധാമമാണ് അല്ലെ. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഏതാണ് ഗുണഗണങ്ങൾ ഇവിടെ ശക്തിയും ഒക്കെ ഇവിടെ പറയുന്നുണ്ട്. എങ്കിലും ഇത്രയുമൊക്കെ ആണെങ്കിലും ഭഗവാൻ എന്തെന്ന്
സർവ ചരാചരങ്ങളിലും ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള ആത്മാക്കളിലും പരമാത്മാവായി സർവവ്യാപിയായി അദ്ദേഹം സ്ഥിതി ചെയ്യുന്നു. അപ്പൊ അളക്കാൻ പറ്റാത്ത, എണ്ണിയാൽ ഒടുങ്ങാത്ത കൈകളും കാലുകളും തലകളും മുഖങ്ങളും ശക്തികളും ഒക്കെ ഉള്ള ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഏറ്റവും ചെറിയ ആണ് നമ്മൾ ഉറുമ്പ് എന്ന് പറയും, അല്ലെങ്കിൽ ഇന്ദുഗോപം എന്നാണ് ബ്രഹ്മസംഹിതയെ പറയുന്നത്. അപ്പൊ അത്രയ്ക്ക് എന്ന് വെച്ചാൽ അദൃഷ്ടിയായ നമുക്ക് നമ്മൾ കാണുന്നത് ഉറുമ്പാണ് അല്ലെ, അതേസമയം കാണാൻ പറ്റാത്തതാണ് ഇന്ദുഗോപം എന്ന് പറയുന്നതൊക്കെ. അപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ അന്തരീക്ഷത്തിൽ ഒരുപാട് കാണാൻ പറ്റാത്ത കൃമികളോ അതും ഇതുമൊക്കെ ഉണ്ട്, ജീവികളൊക്കെ ഉണ്ട് അല്ലെ. അവരിലും ആരുണ്ട്? ആത്മാവും പരമാത്മാവും ഉണ്ടല്ലേ. അപ്പൊ അവരിലും പരമാത്മാവായിട്ടും ആത്മാവായിട്ട് സർവവ്യാപിയായിട്ട് അദ്ദേഹം നിലനിൽക്കുന്നു. ആകയാൽ അദ്ദേഹത്തിന് എവിടെയും എപ്പോഴും കാണാനും കേൾക്കാനും സ്പർശിക്കാനും സ്വയം പ്രത്യക്ഷപ്പെടാനും കഴിയും. അപ്പൊ ഭഗവാന് ആരെന്ത് വിചാരിച്ചാലും ഭഗവാൻ അറിയും. നമ്മൾ വിചാരിക്കും ആരും കേട്ടില്ല കണ്ടില്ല എന്ന് വിചാരിക്കും അല്ലെ. പക്ഷെ നമ്മുടെ മനസ്സിൽ നമ്മൾ എന്ത് വിചാരിക്കുന്നോ അത് ആരറിയുന്നുണ്ട്? പരമാത്മാവ് അറിയാം അല്ലെ. പരമാത്മാ രൂപത്തിലുള്ള ഭഗവാൻ അത് അറിയുന്നു. അപ്പൊ എല്ലാവരെയും അതാണ് ജീവസത്തയും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ പഠിച്ചതല്ലേ. ജീവസത്ത എന്താണ്? അവനവനെ മാത്രമേ കാണുന്നുള്ളൂ. മറ്റുള്ളവരുടെ മനസ്സിൽ എന്ത് നടക്കുന്നു എന്ന് അറിയാൻ പറ്റത്തില്ല. അതേസമയം പരമാത്മാവിന് കഴിഞ്ഞതും ഇപ്പോഴത്തതും വരാൻ പോകുന്നതും അറിയാം. അതേപോലെ തന്നെ എല്ലാ ജീവജാലങ്ങളുടെയും മനസ്സിൽ എന്താണ് കടന്നു പോകുന്നത്, മനസ്സിൽ കൂടെ കടന്നു പോകുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനും സാധിക്കാം. ഈ ആപേക്ഷിക ലോകം ഭഗവാന്റെ അതീന്ദ്രിയ ശക്തിയുടെ വിസ്തരണമല്ലാതെ മറ്റൊന്നുമല്ല. ഇപ്പൊ നമ്മള് ഭഗവാന്റെ ശക്തി വിരാട് രൂപവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോ ഈ നമ്മുടെ ഇത് ആപേക്ഷിക ലോകം എന്ന് വെച്ചാൽ നമ്മളെന്താണ് നാലിൽ ഒന്ന് മാത്രമേ നമ്മുടെ പ്രപഞ്ചമായിട്ടുള്ളൂ അല്ലെ, ഭൗതിക ലോകമായിട്ടുള്ളൂ. 3 എവിടെയാണ്? ആധ്യാത്മിക ലോകം. അതുകൊണ്ടാണ് ആപേക്ഷികം. ഇത് മാത്സിലൊക്കെ വരുന്നതാണ് അല്ലെ, റിലേറ്റീവ് ആയിട്ടുള്ള. അപ്പൊ എന്താണ്? അപ്പൊ ഇവിടെ റിലേറ്റീവ് എന്ന് വെച്ചാൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോ അങ്ങനെ വരുന്നതാണ്. കമ്പാരിസൺ ചെയ്യുമ്പോ ഇതെന്താണ്? എന്താ പറയുന്നത്? റേഷ്യോ പറയുമ്പോ എത്രയാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആ ഭഗവാന്റെ അതീന്ദ്രിയ ശക്തിയുടെ വിസ്തരണം തന്നെയാണ് ഈ ഭൗതിക ലോകം, 4ൽ 1 വരുന്ന ഭൗതിക ലോകം. ആകയാൽ അത് ഭഗവാന്റെ ദിഗ്വിഷമായ ചിത്രീകരണമാകുന്നു. അപ്പൊ അതും ഭഗവാന്റെ അസാമാന്യ വൈശിഷ്ട്യത്തിന്റെ പ്രതിരൂപം തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. സൂര്യൻ ഒരു സ്ഥാനത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നുവെങ്കിലും സർവ്വയിടത്തും വ്യാപിച്ചു കിടക്കുന്നു. സൂര്യനിൽ നിന്നും ഭിന്നമല്ലാത്ത സൂര്യരശ്മികൾ സൂര്യഗോളത്തിന്റെ വിസ്തരണങ്ങളായി അംഗീകരിച്ചിരിക്കുന്നത് പോലെ ഭഗവാൻ സ്വധാമത്തിൽ തന്നെ നിലകൊള്ളുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ ശക്തി എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്നു. അപ്പൊ ഇവിടെ ഒരു ഉപമ പറഞ്ഞിരിക്കുന്നു. പ്രഭാത് ഏതുപോലെയാണ്? സൂര്യരശ്മിയും പോലെയാണ്. സൂര്യന്റെ സ്ഥാനത്ത് തന്നെ നിൽക്കും. പക്ഷെ നമുക്ക് എവിടെ നിന്നാലും എവിടെ പോയാലും നമുക്ക് ഏത് കിട്ടുന്നു? സൂര്യരശ്മി കിട്ടുന്നു അല്ലെ. പകൽ സമയങ്ങളിൽ നമ്മളിവിടെ കാണാത്തപ്പോ സൂര്യരശ്മി വേറൊരു ഭാഗത്ത് കാണുന്നു അല്ലെ. എപ്പോഴും സൂര്യരശ്മി ഏത് ഭാഗത്താണെങ്കിലും സൂര്യരശ്മി ഉണ്ടായിരിക്കാം. അപ്പൊ സൂര്യൻ നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വരുന്നില്ല. അതുപോലെയാണ് ഭഗവാന്റെ ധാമത്തിലായിരിക്കും, ഗോലോക വൃന്ദാവനത്തിലാണെങ്കിലും ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. അത് നമ്മൾ ഈശോപനിഷത്തിൽ പഠിച്ച കാര്യമാണ് അല്ലെ. അപ്പൊ ഭഗവാൻ നമ്മളടുത്ത് നമുക്ക് ആവശ്യം വരുമ്പോ ഓടിയെത്തുന്നത് പോലെ ഭഗവാന്റെ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ട്. ശക്തി എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്നു. അഗ്നി അതിന്റെ ചൂടും വെളിച്ചവും ഒരു സ്ഥലത്തു നിന്നും വ്യാപിക്കുന്നത് പോലെ പരമചൈതന്യം പരമദിവ്യോത്തമ പുരുഷൻ അദ്ദേഹത്തിന്റെ അനേകവിധമായ ശക്തിയെ സർവയിടത്തും സ്വയം വ്യാപിപ്പിക്കുന്നുവെന്ന് വിഷ്ണു പുരാണത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാൻ സ്വധാമത്തിലാണെങ്കിലും അദ്ദേഹത്തിന്റെ ശക്തി പല രൂപത്തിൽ നമുക്കിവിടെ പ്രകടമാകുന്നു അല്ലെ. ഏതുപോലെയാണ് ഇവിടെ പറഞ്ഞത്? ഏതുപോലെയാണ്? ചൂടും വെളിച്ചവും പോലെ അല്ലെ. സൂര്യന്റെ ചൂടും വെളിച്ചവും പോലെ തന്നെയാണ് നമുക്കിവിടെ ഭഗവാന്റെ ശക്തിയും നമുക്ക് അനുഭവഗോചരമാകുന്നത്. ഈ ബൃഹത് പ്രപഞ്ചത്തിന്റെ ആശ്ചര്യജനകമായ മൂർത്തീകരണം, അസാധാരണമായ പ്രാദുർഭാവം ഭഗവാന്റെ വിരാട് രൂപത്തിന്റെ ഒരു ഭാഗം മാത്രമാകുന്നു. വിരാട് രൂപത്തിന് അനന്തശക്തികളുണ്ടല്ലേ.
അപ്പൊ അതിന്റെ വെറും ഒരു ചെറിയ ശതമാനമേ ഏത് വരുന്നുള്ളൂ. നമ്മൾ ഈ കാണുന്ന ഭഗവാനായിട്ട് കാണുന്ന, ഭഗവാന്റെ ശക്തിയായിട്ട് കാണുന്ന ഓരോ കാര്യങ്ങളും മൂർത്തീകരണം എന്ന് പറയുമ്പോ ശക്തി വെളിവാക്കപ്പെടുന്നത് അത് നമുക്ക് ആശ്ചര്യജനകമാണ്. കാരണം എന്താ, നമുക്ക് വെള്ളം വേണമെന്ന് പറയുമ്പോ വെള്ളം കിട്ടുന്നു, ചൂട് വേണമെന്ന് പറയുമ്പോ ചൂട് കിട്ടുന്നു, അല്ലെ? നമ്മൾ എന്തൊക്കെ ആഗ്രഹിക്കുന്ന ഭൗതിക ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ ആവശ്യമാണ് അതൊക്കെ ഭഗവാൻ നൽകുന്നു, അല്ലെ? അതെല്ലാം ഭഗവാന്റെ ശക്തിയാണ്, ശക്തിയുടെ ഒരു രൂപമാണ് നമ്മൾ ഈ കിട്ടുന്നത്, അനുഭവിക്കുന്നത്. നമുക്ക് കേൾവി, സംസാരം, അല്ലെ, എല്ലാം കാണുന്നത് എല്ലാം നമുക്ക് ഭഗവാന്റെ ശക്തിയുടെ ഒരു ഭാഗമാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ സർവ്വ അതിശയവും സർവ്വം ആത്മീയമായ അതീന്ദ്രിയ രൂപത്തെ സങ്കല്പിക്കുവാൻ അല്പജ്ഞാനികൾക്ക്, അല്പബുദ്ധികൾക്ക് സാധിക്കുകയില്ല. എന്നാൽ ഇടിമിന്നലിനെയും ഭീമാകാരമായ പർവ്വതങ്ങളെയും അതിവിപുലമായി പടർന്നു പന്തലിച്ച ആൽമരങ്ങളെയും കണ്ട് നമ്മൾ അതിശയിച്ചു പോകുന്ന ആദിമനുഷ്യരെ പോലെ അല്പബുദ്ധികളായവർ ഭഗവാന്റെ വ്യത്യസ്ത ശക്തികൾ ദർശിച്ച് അത്ഭുത സ്തബ്ധരാകുന്നു. അപ്പൊ മുമ്പ് ഇത്രയും ഒന്നും വികാസം ഇല്ലാത്ത കാലങ്ങളിലുള്ള ഏത് അഗോത്രവർഗക്കാരും നമ്മളെ ഒരുപാട് മുൻഗാമികൾ, അല്ലെ? മുൻഗാമികൾ എന്ന് പറയാം. നമ്മൾ പാലിയോലിറ്റിക്, നിയോലിറ്റിക് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏജുകൾ കുറെ അതിപുരാതനമായിട്ടുള്ള ഘട്ടങ്ങളിലൊന്നും അവർക്കിതൊന്നും മനസ്സിലായിട്ടില്ലായിരുന്നു. എന്താണ് ഈ ഇടിമിന്നൽ, പർവ്വതങ്ങൾ എന്താണ്? അതുകൊണ്ട് അവരതിനെയൊക്കെ ആരാധിക്കുകയുണ്ടായി, അല്ലെ? ആൽമരം എന്താണ് എന്ന് ഇതിനെയൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല, എന്താണെന്ന് മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. അതാണ് ഈ ആദിമനുഷ്യർ. അവർ അതുകൊണ്ട് അതിനെയെല്ലാം ആരാധിച്ചിരുന്നു. അവരെ പോലെ അല്പബുദ്ധിയായവർ ഭഗവാന്റെ വ്യത്യസ്ത ശക്തികൾ ദർശിച്ച് അത്ഭുത സ്തബ്ധരാകുന്നു. കടുവയുടെയും ആനയുടെയും ശക്തിയും വീര്യവും താരതമ്യേന ഉയർന്നതാകയാൽ ആദിമ മനുഷ്യർ അവയുടെ കരുത്തിനെ പുകഴ്ത്തുന്നു. എന്നുവെച്ചാൽ മൃഗങ്ങളുടെ ശക്തി അതും എന്താണെന്ന് അവർക്ക് മനസ്സിലാകുന്നു. ഇത് എന്താണ് എന്ന് പോലും അവർക്ക് അറിയില്ല, അല്ലെ? ഇത് ആനയാണോ, ഇതാണ് കടുവയാണോ, അല്ലെങ്കിൽ കുതിരയാണോ, ഒട്ടകമാണോ എന്നൊന്നും അവർക്ക് അറിയില്ല. നമുക്കിപ്പോ കൂടുതൽ ജ്ഞാനം കിട്ടിയതുകൊണ്ട്, ഭൗതികമായിട്ടുള്ള ജ്ഞാനം കൂടിയതുകൊണ്ടാണ് നമുക്ക് ഓരോന്നിനെ വേർതിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. ഓരോന്നിന്റെ ശക്തിയും വീര്യവും ഒക്കെ ഇത്രയാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മൾ അതിനെയൊക്കെ അത് കാരണം കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു, അല്ലെ? സമയമായി നിർത്തട്ടോ, എനിക്കൊരു ക്ലാസ് ഉണ്ട്, ഇതിന് ഒരുപാടുണ്ട്. ഇപ്പോഴൊന്നും തീരത്തില്ല. അപ്പൊ നമ്മൾ വായിച്ചത് ഓർത്ത് വെക്കുക കേട്ടോ. ഹരേ കൃഷ്ണ. കൃപാസിന്ധു ഭേവജ പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി